ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ ഉറച്ച് കേന്ദ്ര സർക്കാർ പാർലമെന്റിന്റെ മൺസൂൺ സെക്ഷനിൽ ഏക സിവിൽ കോഡ് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അടുത്ത മാസമാണ് മൺസൂൺ സെക്ഷൻ ആരംഭിക്കുന്നത്. അതിനുശേഷം കൂടുതൽ ചർച്ചകൾക്കായി ബിൽ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടാനാണ് സാധ്യത. അതിനു മുൻപ് ഏക സിവിൽ കോഡിൽ പലരിൽ നിന്നായി അഭിപ്രായം തേടും. അതിനുശേഷം നിർദ്ദേശങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ച ശേഷമായിരിക്കും പൂർണ്ണമായ ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുക. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബിൽ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് കേന്ദ്രമെന്ന് സൂചനയുണ്ട്. കഴിഞ്ഞ ദിവസം പേഴ്സണൽ പബ്ലിക് ഗ്രീവൻസ്, നീതിന്യായ വകുപ്പ് എന്നിവയുടെ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി നിയമ മന്ത്രാലയത്തിന്റെയും നിയമ കമ്മീഷന്റെയും പ്രതിനിധികളെ വിളിച്ചു വരുത്തിയിരുന്നു. ഏകീകൃത സിവിൽ കോഡിൽ വിവിധ കക്ഷികളുടെ അഭിപ്രായം അറിയുന്നതിനായി നിയമ പാനൽ അടുത്തിടെ നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ അറിയുന്നതിനാണ് ഇവരെ വിളിച്ചു വരുത്തിയത്. ഇവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നിയമ പേഴ്സണൽ മന്ത്രാലയങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചോദിച്ചറിയും. വ്യക്തി നിയമങ്ങളുടെ പുനഃപരിശോധനയുടെ ഭാഗമായി ഇത്തരം അഭിപ്രായങ്ങൾ തേടാൻ മന്ത്രാലയങ്ങൾക്ക് സാധിക്കും. ജൂലൈ മാസത്തിലെ 3-ാം ആഴ്ചയിൽ പുതിയ പാർലമെന്റ് കെട്ടിടത്തിൽ സമ്മേളനം നടക്കാനാണ് സാധ്യത. എന്നാൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതിൽ കേന്ദ്ര സർക്കാരിനെ പിന്തുണച്ച് ആം ആദ്മി പാർട്ടി എത്തിയിരിക്കുകയാണ്. ആദ്യം എതിർത്തുനിന്ന പാർട്ടി ഇപ്പോൾ സർക്കാരിനെ ഈ വിഷയത്തിൽ പിന്തുണയ്ക്കാൻ തയ്യാറാണ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ ആം ആദ്മി പാർട്ടിയുടെ തനിനിറം പുറത്തായിരിക്കുകയാണ്. പക്ഷേ അതിന് ചില നിബന്ധനകളുണ്ട്. എല്ലാ പ്രതിപക്ഷ പാർട്ടികളുമായി സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്താൻ ബി ജെ പിക്ക് സാധിക്കണം. ഇതിലൂടെ മനസ്സ് മാറിയാൽ മാത്രമേ അനുകൂലമായ പിന്തുണ ആം ആദ്മി പാർട്ടി നൽകൂ എന്നും പാർട്ടി നേതാവ് സന്ദീപ് പഥക് പറഞ്ഞു. ഇത്തരം സങ്കീർണമായ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉന്നയിക്കുന്നത് ബി ജെ പിയുടെ ശീലമാണ്. 5 സംസ്ഥാനങ്ങൾ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നുണ്ട്. അതിൽ പല സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് തിരിച്ചടികൾ സംഭവിക്കുമെന്ന് സർവേകളും രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നു. ഇത് മുന്നിൽ കണ്ടാണ് പ്രധാനമന്ത്രി യു സി സിയുമായി മുന്നോട്ട് പോകുന്നത്. യു സി സി നടപ്പാക്കാനോ ആ പ്രശ്നം പരിഹരിക്കാനോ ബി ജെ പിക്ക് യാതൊരു താല്പര്യവുമില്ല. ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പത്തിനും വിഭജനത്തിനുമാണ് അവർ ശ്രമിക്കുന്നത്. അതിലൂടെ അവർക്ക് തെരഞ്ഞെടുപ്പ് നേട്ടമുണ്ടാക്കുകയാണ് ലക്ഷ്യം എന്നതും വ്യക്തമാണ്. ഏതായാലും കോൺഗ്രസ് ഈ വിഷയത്തിൽ സഭയിൽ ചോദ്യം ചെയ്യും എന്നുള്ളതും വ്യക്തമാണ്.